ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യയിലെ ജന്മികളെയും പണക്കാരെയും സ്വാധീനപ്പെടുത്താൻ കൽപ്പിച്ചു നൽകിയ അനേകം പദവികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ഗ്രാമം ആ നാമം കേട്ടാൽ അരിയപ്പറ്റ മണ്ണിൽ വലിയ കുട്ടി അസംഹതി ഉറകൊള്ളുമായിരുന്നു. അദ്ദേഹത്തിന്റെ പല ചെയ്തികളോടും എനിക്ക് അനുകൂലമല്ല ഉള്ളത്, വലിയ പണക്കാരനെയാണല്ലോ ഉള്ളത്. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, അദ്ദേഹം ഒരിക്കലും ഒരു വർഗീയവാദിയായിരുന്നില്ല. ആ നല്ല ഗുണം അദ്ദേഹത്തിന്റെ എല്ലാ മക്കൾക്കും മിക്കവാറും അവരുടെ മക്കൾക്കും കിട്ടിയിട്ടുമുണ്ട്. പിന്നെ ഓരോ ഉമ്മേനെ പറ്റിയുള്ള വളരെ, അവർ നിന്റെയും ഉമ്മയല്ലേ, സ്നേഹിക്കുന്നവരെ ഉമ്മ സ്നേഹിക്കൂ, ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടും. വളരെ ചുരുക്കം പേരുമായി മാത്രമേ അടുത്ത ബന്ധമുള്ളൂ. എല്ലാവരെയും വിശ്വസിക്കില്ല, വിശ്വസിക്കുന്നവരെ അങ്ങേയറ്റം വിശ്വസിക്കും. സഹിക്കാനുള്ള ശക്തി ഒരു സവിശേഷ തന്നെയാണ്. മൊയ്തീ മരിച്ചിട്ട് ഉമ്മ ഞാൻ ഉമ്മനെ കാണാൻ പോലും വഹിക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്. ഉമ്മ അങ്ങനെ നടക്കുക ഇങ്ങോട്ട് പോകുന്നത്, അപ്പൊ എന്നെ കണ്ടപ്പോഴാണ് ഉമ്മ കരഞ്ഞു. അത് പല കരയാ പിടിച്ചത്, എന്നെ കണ്ടപ്പോൾ ഉമ്മാവെന്ന് പറഞ്ഞ് ഞാൻ കെട്ടിപ്പിടിച്ചാണ് പദവി പോയി കരഞ്ഞു. പിന്നെ ശവം എടുക്കുന്ന സമയത്ത് ജമീനെ കിട്ടുന്നുണ്ട്, ശവം ഉമ്മൻ്റെ ആരോടെ വന്ന ജമീൻ ശവം എടുക്കുന്ന ദിവസമാണ്. അവർക്കുള്ളൂ, മകൻ എന്നും ഉമ്മയെ ഓർത്തിരിക്കണം, ഉമ്മയ്ക്ക് എന്നും മകനെ ഓർക്കാൻ കഴിയണം. ഞാൻ എവിടെ പോവുകയാണെങ്കിലും എത്ര ദിവസങ്ങൾ കഴിഞ്ഞു വന്നാലും അവർക്കതിൽ പരിഭവമില്ല. ആർക്കും വഴങ്ങാത്ത തൻ്റെ ഇടം, ഉള്ളത് തുറന്നു പറയുന്ന സ്വഭാവം. സത്യമേ പറയൂ, പരദൂഷണവും മുഖസ്തുതിയും ഒട്ടും ഇഷ്ടമല്ല. നമ്മുടെ ഭാഷയിൽ ഏതായിട്ട് ഓരോ ഓർമ്മയ്ക്ക് ഏതാ ലിപി, ഏതാ ഭാഷ, അതവരെന്താണ് മാത്രം ഭാഷ. പ്രണയിച്ച് വിവാഹം കഴിച്ചാലല്ലോ ആണോ? അതെ, ഓക്കെ ഓക്കെ.